ശരീന്ദ്രരായ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, 2021-22 അക്കാദമിക വർഷത്തിലെ പ്രവേശനോത്സവമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ 8:30 സംസ്ഥാനതല പ്രവേശനോത്സവം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഴുവൻ വിദ്യാലയങ്ങളിലും ഇന്ന് പ്രവേശനോത്സവം കെങ്കേയവുമായി ആഘോഷിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലും പ്രവേശനോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ഒരു പ്രശ്നം കോവിഡ് പശ്ചാത്തലമാണ്. ഈ കോവിഡ് പശ്ചാത്തലത്തിൽ നേരിട്ടുകൊണ്ട് വിദ്യാലയ അങ്കണത്തിൽ വെച്ചുകൊണ്ട് വലിയ ആഘോഷപരമായി നമുക്ക് ഇന്നത്തെ പ്രവേശനോത്സവം നടത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വെർച്വലായി ഓൺലൈനായി നിന്നുകൊണ്ട് നമുക്ക് ഈയൊരു ആഘോഷം ഇത്തരം രീതിയിലേക്ക് ആക്കേണ്ടി വന്നത്. എന്റെ കടമ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ പ്രവേശനോത്സവത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജമീല സമത്ത് അവർക്കാണ്. അവരെ ഹൃദയപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക. ഇന്നത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കൊക്കെ പ്രിയങ്കരിയായ കൊയിലാണ്ടി നിയോജകമണ്ഡലം MLA ശ്രീമതി കാനത്തിൽ ജമീല അവർക്കാണ്. അവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രവേശനോത്സവത്തിൽ ആശംസകൾ അർപ്പിക്കുന്നത് നമുക്കൊക്കെ പ്രിയങ്കരനായ പയ്യോളി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണും സ്കൂളിന്റെ വികസന സമിതി അംഗവും അതേപോലെ തന്നെ PTA അംഗവുമായ ശ്രീ ഷെഫീഖ് വടക്കയിലാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മോടൊപ്പം ഉള്ള മാന്യ വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. അതേപോലെ നമ്മുടെ ഇന്നത്തെ ഈ പ്രവേശനോത്സവത്തിൽ ആശംസകൾ അർപ്പിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമാൻ ദുൽക്കിഫിൽ ആണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ബിനു കരോണി, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ PTA പ്രസിഡന്റ് ബിജു കളത്തിൽ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ PTA എക്സിക്യൂട്ടീവ് മെമ്പർ, MPTA പ്രസിഡന്റ്, മറ്റുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രവേശനോത്സവ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി, അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി, അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവർക്കെ ക്ഷണിച്ചു. ബഹുമാനപ്പെട്ട ഉദ്ഘാടക ശ്രീമതി കാനത്തിൽ ജമീല MLA, ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്ന പയ്യോളി നഗരസഭ ചെയർമാൻ ശ്രീ ഷെഫീഖ് വടക്കയിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ദുൽക്കിഫിൽ, വാർഡ് മെമ്പർ ശ്രീ ബിനു കാരോളി, PTA പ്രസിഡന്റ് ശ്രീ കളത്തിൽ ബിജു, ഹെഡ്മാസ്റ്റർ ശ്രീ ബിനോയ് കുമാർ, സ്റ്റാഫ് സെക്രട്ടറി ശ്രീ രാജീവ മാസ്റ്റർ, രക്ഷിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. മണ്ഡലാടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MLA ഉദ്ഘാടനം ചെയ്തു. കൂടാതെ പയ്യോളി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ബഹുമാനപ്പെട്ട MLA ആണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, കോവിഡ് കാലമായതിനാൽ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം ഓൺലൈൻ ആയാണ് ആഘോഷിക്കുന്നത്. കാലോചിതമായ പരിഷ്കാരം പ്രവേശനോത്സവ ചടങ്ങിനും വരും വർഷത്തെ പഠന രീതിക്കും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശനോത്സവത്തിന്റെ മാറ്റ് കുറയാതെ തന്നെ കുട്ടികളുടെ പഠനമുറികൾ രക്ഷിതാക്കൾ തയ്യാറാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കട്ടെ. ഈ ചടങ്ങിന് ശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചർമാർ ഓൺലൈൻ വഴി കുട്ടികളുമായി സംവദിക്കും. ടീച്ചർമാർ പറയുന്നത് കേൾക്കാനും ശ്രദ്ധിക്കാനുമായി വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ ഒരുക്കി നിർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കാലവും കടന്നുപോകും. സ്കൂളുകളിൽ നാം എല്ലാം ഒത്തുചേരുന്ന ദിനം കടന്നു വരും. അപ്പോൾ നമുക്ക് ഒത്തുചേരാം. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ സ്വന്തം പേരിലും തിക്കോടി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാനപ്പെട്ട MLAയോട് സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവം നടക്കുകയാണ്. സാധാരണയായിട്ട് സ്കൂൾ തുറക്കുന്ന അന്ന് വലിയ ആഹ്ലാദമാണ് വിദ്യാർത്ഥികൾക്കും അതേപോലെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എല്ലാം തന്നെ.
എന്നാൽ അതിനെല്ലാം തന്നെ വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ വർഷം മുതൽ ഓൺലൈനിൽ കൂടി ഉദ്ഘാടനം നടത്തുന്ന ഒരു സ്ഥിതിയാണ് നമുക്കുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ എത്തിയിട്ട് പഠിക്കുവാൻ വേണ്ടി കഴിയാറുമില്ല, എല്ലാ സ്കൂളും അടച്ചിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഓൺലൈനിൽ കൂടി പഠിക്കുന്ന ഒരു രീതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രവേശനോത്സവം ഓൺലൈനിൽ നടത്തേണ്ടുന്ന ഒരു സ്ഥിതി വിശേഷമാണുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ വാർഡ് മെമ്പർ, സ്കൂൾ പ്രധാന അധ്യാപകൻ, മറ്റ് പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഓൺലൈനിൽ കൂടി അടുത്ത ദിവസം വിക്ടർ ക്ലാസ് എടുക്കുകയും ഓൺലൈനിൽ നിങ്ങളുടെ അടുത്തെത്തുകയാണ്. ഏറ്റവും ശ്രദ്ധിച്ചിരുന്നു കൊണ്ട് സ്കൂളിലെ പോലെ തന്നെ വീടുകളിലിരുന്ന് ക്ലാസ് ശ്രദ്ധിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാം തന്നെ അറിയാം വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രയാസം. സ്കൂളിൽ പോയി കൂട്ടുകാരോടൊപ്പം കളിക്കുകയും അധ്യാപകരുടെ ശിക്ഷയും വാത്സല്യവും എല്ലാം തന്നെ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്കൂൾ മൊത്തം ഓടിക്കളിച്ചുകൊണ്ടുള്ള ആ അധ്യയനം ഈ പ്രാവശ്യവും നടക്കാൻ പ്രയാസമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഈ കോവിഡ് ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകില്ല എന്ന് നമുക്കറിയാം. എല്ലാവരും വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കോവിഡിൻ്റെ കാലം അവസാനിക്കും. അത് തന്നെയാണ് നമ്മുടെ എല്ലാം തന്നെ പ്രതീക്ഷ. നാളെ അങ്ങനെ ഒരു നല്ല ദിനമുണ്ടായിരിക്കും എന്ന് നമുക്കെല്ലാം തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ ഓൺലൈനിൽ കൂടെ ക്ലാസ് എടുക്കുകയാണെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികളെ ക്ലാസ് ടീച്ചർ, അവരുടെ ക്ലാസ് ടീച്ചർ എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും പ്രിയപ്പെട്ടവരാണ്. ആ ക്ലാസ് ടീച്ചർ ഒന്ന് ഫോണിൽ നമ്മുടെ ആ വിദ്യാർത്ഥികളെ, അവരുടെ വിദ്യാർത്ഥികളെ, ഓരോ ആളുകളെ, വിദ്യാർത്ഥികളെയും ഒന്ന് വിളിച്ചു നോക്കി സ്നേഹത്തോടെ, നീ എവിടം വരെ പഠിച്ചു, എന്തായിരുന്നു ഹോംവർക്ക് ചെയ്തിരുന്നോ, വീട്ടിലെന്താ വിശേഷം എന്നെല്ലാം തന്നെ സ്നേഹത്തോടെ ഒന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ എല്ലാ പ്രയാസവും തീരും എന്നുള്ളത് തീർച്ചയാണ്. അത്രയും അവരവരുടെ ക്ലാസ് ടീച്ചറെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയണം. നാളെ നല്ലൊരു ദിനം ഉണ്ടായിരിക്കുമെന്ന് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ PTA കമ്മിറ്റി എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സ്കൂളുകളിലും എല്ലാ സ്കൂളിൻ്റെയും അത്താണിയായിട്ട് ഞാടി നരമ്പായിട്ട് പ്രവർത്തിക്കുന്ന PTA കമ്മിറ്റി ഈ പ്രവേശനോത്സവം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് അദ്ദേഹമാണ്. അദ്ദേഹത്തെയും പ്രത്യേകം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു നാളിലെ ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട് നല്ലൊരു തുടക്കമാവട്ടെ ഇത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രവേശനം, നമ്മുടെ സ്കൂളിൻ്റെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ബഹുമാനപ്പെട്ട കുയിലാടി നിയോജകമണ്ഡലം MLA കാന്തി ജമീല, ബഹുമാനിയായ തിക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദ്, ബഹുമാനിയായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, സഹപ്രവർത്തകരെ, നാം ഇന്ന് ഒരു പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കൊടുക്കുകയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എല്ലാ വിദ്യാലയങ്ങളിലും പ്രവേശനോത്സവം നടത്തുകയാണ്. പയ്യോടി ഗവൺമെൻറ് വെക്കേഷണൽ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഒട്ടനവധി മികച്ച പ്രവർത്തനത്തിലൂടെ കേരളത്തിലെ ഏറ്റവും നല്ല വിദ്യാലയത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കി, നല്ല രീതിയിലുള്ള കർമ്മപദ്ധതികൾ തയ്യാറാക്കി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ അവിടുത്തെ PTAക്കും അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല മികച്ച ഒരു പ്രധാന അധ്യാപകനായി ബഹുമാനപ്പെട്ട വിനോദ് ഭാഷയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുകയാണ്. കേരള ഗവൺമെൻറ് ഈ ഒരു പ്രവേശനോത്സവം അതിഗംഭീരമായി നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത വർഷവും അടുത്ത അധ്യയന വർഷവും മെച്ചപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള ഒരു അധ്യയന വർഷമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിശദീകരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിനു കാരുണ്യ, തിക്കോടി ഗ്രാമപഞ്ചായത്ത് 2nd ward ജനപ്രതിനിധിയാണ്. മഹാമാരിയുടെ ഈ ദുരിതകാലത്ത് ഒരു യുദ്ധമുഖത്താണ് നാം എല്ലാവരും.
ഈ യുദ്ധം മാനവരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. ഇതിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. നാടിൻ്റെ അഭിമാനമായ ഒരു വിദ്യാലയത്തിലേക്കാണ് ഞങ്ങൾ കടന്നു വരുന്നത്, പയ്യോളി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. പ്രഗത്ഭരായ ഒട്ടേറെ അധ്യാപകർ, മികച്ച ഭൗതിക സാഹചര്യങ്ങൾ, ഇവയൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. കോവിഡ് നമ്മൾ അകറ്റി നിർത്തിയെങ്കിലും മനസ്സുകൊണ്ട് അടുത്തു നിന്നുകൊണ്ട് നമ്മൾ തിരിച്ചു വരും. പ്രിയ വിദ്യാർത്ഥികളോട് ഒരേ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ, പഠനത്തോടൊപ്പം സാമൂഹ്യ ബോധവും നമുക്ക് കൈമുതലായി ഉണ്ടായിരിക്കണം. ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗതിയിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവണം. കോവിഡിനെ പ്രതിരോധിക്കുവാനുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവുക എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ പ്രവേശനോത്സവത്തിലേക്ക് ഹൃദയംഗമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വിദ്യാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, പയ്യോളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2021-22 വർഷത്തെ പ്രവേശനോത്സവം ബഹുമാന്യയായ കൊയിലാണ്ടിയുടെ പ്രിയപ്പെട്ട MLA ശ്രീമതി കാനത്തിൽ ജമീല ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷത്തിൽ അധികമായി നമ്മുടെ രാജ്യവും അതേപോലെ ലോകത്തിലാകെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്താകെ തന്നെ കോവിഡ് മഹാമാരി വിതച്ച ദുരന്തം അനുഭവിച്ച് കഴിഞ്ഞ ഒരു വർഷം നമ്മൾ വീട് വിദ്യാലയമാക്കി വിദ്യ അഭ്യസിച്ച് വരികയാണ്. അതേപോലെ രക്ഷിതാവ് അധ്യാപകനായും അധ്യാപകൻ സഹരക്ഷിതാവായും കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ക്ലാസ്സുകൾ പഠിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ അറിവ് നേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കാർ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം, ഈ കോവിഡ് മഹാമാരി വന്നപ്പോൾ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം വളരെ ഫലപ്രദമായി നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ പ്രദേശത്തും നമ്മുടെ സ്കൂളിലൊക്കെ വളരെ ഫലപ്രദമായി നടപ്പിലാക്കാൻ തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് വലിയ മുന്നേറ്റം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ വർഷവും കോവിഡ് മഹാമാരി നമ്മെ വീണ്ടും വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈയൊരു അന്തരീക്ഷത്തിൽ നമ്മുടെ പ്രവേശനോത്സവം, ഈ വർഷത്തെ പ്രവേശനോത്സവം ഓൺലൈനായി തന്നെയാണ് ഈ അധ്യയന വർഷവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്ന് പഠിക്കാൻ ഉതകുന്ന ഒരു അന്തരീക്ഷം നാളെ ഉണ്ടാവും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഇന്ന് നമ്മൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, നാളെ നമ്മൾ തീർച്ചയായും നമ്മുടെ സ്കൂളിൽ വന്നിരുന്ന് പഠിക്കുന്ന നമ്മുടെ പഴയ ആ കാലം തിരിച്ചു കിട്ടാൻ നമുക്ക് എന്തായാലും കഴിയും എന്ന വിശ്വാസം നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട 8-ാം ക്ലാസ്സിൽ പുതിയതായി പയ്യോളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യ അഭ്യസിക്കാൻ എത്തിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും PTAക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യാനും ആശംസിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളുടെ മക്കൾ ഓൺലൈൻ വിദ്യാഭ്യാസമായാലും അതല്ലെങ്കിൽ സ്കൂളിൽ വന്ന് വരുന്ന ആളുകളിൽ പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായാലും നമ്മുടെ കുരുന്നിൻ്റെ, നമ്മുടെ കുട്ടികളുടെ ഭാവി നല്ല രൂപത്തിൽ പയ്യോളി ഹയർ സെക്കൻഡറി സ്കൂളിൽ മികച്ച വിദ്യാഭ്യാസം അവർക്ക് ലഭ്യമാകും എന്ന കാര്യത്തിൽ തീർച്ചയാണ്. PTAയുടെ സജീവമായ ഇടപെടൽ വിദ്യാർത്ഥികളുടെ അക്കാഡമിക് രംഗത്തും അതല്ലാത്ത രംഗത്തൊക്കെ തന്നെ വളരെ സജീവമായ ഇടപെടൽ PTA എന്ന തരത്തിൽ ഉണ്ടാവും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ബഹുമാനപ്പെട്ട അധ്യക്ഷ, മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് ഇന്ന്. ഈ കോവിഡ് കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉജ്ജ്വല മാതൃകയായി കൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഈ വർഷത്തെ പ്രവേശനോത്സവം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച
ബഹുമാനപ്പെട്ട തിക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദ്, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കൊയിലാണ്ടി എം എൽ എ ശ്രീമതി കാനത്തിൽ ജമീല, അതുപോലെ ആശംസകൾ അർപ്പിച്ച ബഹുമാനപ്പെട്ട പയ്യോളി മുനിസിപ്പാലിറ്റി ചെയർമാൻ ശ്രീ ഷഫീഖ് അടക്കയിൽ, അതുപോലെ ജില്ലാ പഞ്ചായത്ത് ആശംസകൾ അർപ്പിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദുൽഖീപ്പർ, തിക്കോടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനു കരോളി, അതുപോലെ ദേവാലയത്തിൻ്റെ പി ടി എ പ്രസിഡന്റ് വിജു കളത്തിൽ, അതുപോലെ ദേവാലയത്തിലെ ഹെഡ്മാസ്റ്റർ ശ്രീ ബിനോയ് കുമാർ സർ, ഇവർക്കെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുത്ത മറ്റെല്ലാവർക്കും വിദ്യാലയത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.